നമസ്കാരം. ഒരു വീട് നിർമ്മിക്കുമ്പോൾ ആ വീടിൻ്റെ വാതിലുകൾക്കും ജനലുകൾക്കും ഏറെ പ്രാധാന്യമുണ്ട്. വിവിധ തരത്തിലുള്ള വാതിലുകളെയും ജനലുകളെയും കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഈ വീഡിയോ മരം കൊണ്ടുണ്ടാക്കുന്ന വാതിലുകളെയും ജനലുകളെയും കുറിച്ചാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതോടൊപ്പം അത് ഫിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. കെട്ടിട നിർമ്മാണ സംബന്ധമായ അറിവുകൾ ഷെയർ ചെയ്യുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രാജേഷ് മലർക്കണ്ടി. വീടിൻ്റെ വാതിലുകളും ജനലുകളും ഉണ്ടാക്കുമ്പോൾ അതിനൊരു സൈസ് ഉണ്ട്. ഈ ഫ്രെയിമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 4 ഇഞ്ച് വീതിയും 3 ഇഞ്ച് കനവും എന്ന രീതിയിലാണ് മിക്കവാറും ചെയ്യാറ്. എന്നാൽ ചില ആളുകളെല്ലാം ഇത് 5 ഇഞ്ച് 3 ഇഞ്ച് എന്ന സൈസിലും ചെയ്യാറുണ്ട്. എന്നാൽ ഈ 4 ഇഞ്ച് 3 ഇഞ്ച് എന്നത് വളരെ കുറഞ്ഞ സൈസൊന്നുമല്ല. അത് ഒരു സാധാരണ വീടിന് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. എന്നാൽ ചില ആളുകൾ ഇങ്ങനെ സൈസ് കൂട്ടി ചെയ്യുന്നത് കൊണ്ട് അവർ കുറച്ചുകൂടി കാഴ്ച കിട്ടും എന്ന രീതിയിലാണ് അതിനെ അങ്ങനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത് ശരിക്കും നമുക്കൊരു വേസ്റ്റാണ്. മരം ഇല്ലാത്ത അതല്ലെങ്കിൽ മരത്തിന് നല്ലൊരു എമൗണ്ട് കൊടുക്കേണ്ട ഈ കാലഘട്ടത്തിൽ 4-3 സൈസിൽ ചെയ്താലും അതിനൊരു തകരാറും ഉണ്ടാകില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ 4-3 സൈസിൽ ചെയ്യുന്ന മരത്തിൻ്റെ ഫ്രെയിം തന്നെ പണിത്തരം ആ സൈസിൽ എടുത്തിട്ട് അതിന് പ്ലെയിനിങ്ങിൻ്റെ എല്ലാം ആ ഒരു കനം കുറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ചില ആളുകൾ അത് കുറച്ചുകൂടി കൂട്ടിയെടുത്തിട്ട് ഈ സൈസ് കിട്ടാൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഈ സൈസ് കഴിഞ്ഞാൽ അതിനടുത്തുള്ള സൈസിലേക്ക് നമ്മൾ പോകുമ്പോൾ കുറച്ച് മരം വേസ്റ്റാവും. അതുകൊണ്ട് 4-3 സൈസിൽ നമ്മൾ പണിത്തരം എടുത്തിട്ട് അതിന് ലേശം കനം കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. ഈ വാതിലുകൾക്കും ജനലുകൾക്കും എല്ലാം ഓരോ സൈസുണ്ട്. 2x10 210 സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ഡോറുകൾ ഉണ്ടാക്കുന്നത്. 7 അടി എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ടെങ്കിലും 7 അടി കണക്കാക്കിയിട്ട് സാധാരണ ചെയ്യാറില്ല. 210 സെൻറ്റിമീറ്റർ എന്ന രീതിയിലാണ് എല്ലാ ഡിസൈനേഴ്സും ഈ വാതിലിനെ കാണുന്നത്. ജനലുകളുടെ ഹൈറ്റും 2x10 ഹൈറ്റ് കണക്കാക്കിയിട്ട് തന്നെയാണ് ചെയ്യാറ്. ഇതിൻ്റെ ഡിവിഷൻസൊക്കെ പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. 150 സെൻറ്റിമീറ്ററൊക്കെയാണ് 3 കള്ളി മിക്കവാറും ആളുകൾ ചെയ്യുന്നത്. എന്നാൽ ആർക്കിടെക്ചറിൻ്റെ ഭാഗമായിട്ട് പല ഡിസൈനേഴ്സും 180 ആണ് 3 പൊളിക്ക് ഇപ്പോൾ പലപ്പോഴും ഉപയോഗിക്കുന്നത്. എൻ്റെ എല്ലാം പ്രോജക്റ്റുകളിൽ ഒരു കള്ളി 60 സെൻറ്റിമീറ്റർ എന്ന രീതിയിൽ, 2 കള്ളി 120, 3 കള്ളി 180 സെൻറ്റിമീറ്റർ എന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഈ 180 സെൻറ്റിമീറ്ററിൻ്റെയൊക്കെ 3 കള്ളി ജനൽ നമ്മൾ 135 അതായത് 135 സെൻറ്റിമീറ്റർ ഹൈറ്റിലൊക്കെയാണ്, അതായത് സില്ലായിട്ട് 75 സെൻറ്റിമീറ്റർ ഉയരത്തിലൊക്കെയാണ് ജനൽ വെക്കുന്നത്. അപ്പോൾ 1.35 അതിന് വീതി ഉണ്ടാകും. 180 സെൻറ്റിമീറ്ററിന് 135 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന സമയത്ത് തീർച്ചയായും അത് കാണാൻ നല്ല ഷേപ്പ് ഉണ്ടാകും. എന്നാൽ 150 സെൻറ്റിമീറ്റർ വരുന്ന ഒരവസ്ഥയിൽ ചിലർ 75ഉം അല്ല 65ലൊക്കെ വെക്കുന്നവരുണ്ട്. അതായത് 1.35 ജനലിൻ്റെ ഹൈറ്റ് 1.45 ചെയ്തിട്ട് ഇങ്ങനെ കാണുമ്പോൾ ജനൽ സ്ക്വയറായിട്ടാണ് കാണുന്നത്. അതിനേക്കാളും ഭംഗി ഉണ്ടാകുക കുറച്ച് വീതി കൂടിയിട്ട് ഹൈറ്റ് കുറഞ്ഞിട്ട് കാണുന്നതാണ്. ഈ 75 സില്ല് വെക്കുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം, ബെഡൊക്കെ ഇടുന്ന സമയത്തൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. കാരണം അതിൻ്റെ കട്ടിലിൻ്റെ 2 സൈഡിൽ വിൻഡോസ് ഉണ്ടാകുന്ന സമയത്ത് 75 നമുക്ക് സില്ല് കിട്ടുമ്പോൾ ഒരു 45 50 ഒക്കെ സെൻറ്റിമീറ്റർ നമ്മുടെ സൈഡ് യൂണിറ്റുകൾ ഉണ്ടാവുള്ളൂ. അതിന് മുകളിലായിട്ട് സ്വിച്ചസൊക്കെ വെക്കാനുള്ള ഒരു സൗകര്യം കിട്ടും. ഈ വിൻഡോ താവുന്നതിനനുസരിച്ചിട്ട് ആ ഒരു സൗകര്യം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രിഡ് 60 സെൻറ്റിമീറ്റർ അതല്ലെങ്കിൽ ഹൈറ്റ് 135 എന്ന രീതിയാണ് കൂടുതൽ നല്ലത്. ഇനി മറ്റു ഡിസൈനേഴ്സിന് പല സൈസുകളും ആ എലിവേഷൻ അനുസരിച്ചിട്ട് ചിലപ്പോൾ ചില സമയം അതിൻ്റെ ഇൻറ്റീരിയർ അനുസരിച്ചിട്ടൊക്കെ നോക്കിയിട്ട് വ്യത്യാസങ്ങളുണ്ടാകും. ഞാനൊരു ബേസിക്കായിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അത് ഏത് സൈസിലാണ് ചെയ്യേണ്ടത് എന്ന് അതിൻ്റെ ഇൻറ്റീരിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഈ ഡോറിൻ്റെ ഹൈറ്റ് 2x10 എന്നതൊക്കെ നമുക്ക് മാറ്റാം. വീടിൻ്റെ സ്റ്റൈൽ അനുസരിച്ച് ചില സമയം നമ്മൾ വീടൊക്കെ ഒരു ബംഗ്ലാവ് പോലെ വളരെ സൈസിലൊക്കെ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമുള്ള സ്ലോപ്പൊക്കെ ചെയ്തിട്ട് ഒരു കേരള സ്റ്റൈലിലൊക്കെ ഒരു വലിയൊരു സൈസിൽ അതല്ലെങ്കിൽ ഒരു കൊളോണിയൽ സ്റ്റൈലിൽ ഇങ്ങനെയൊക്കെ ചിലപ്പം നമ്മൾ വീടുകൾ നിർമ്മിക്കുന്ന സമയത്ത് കറക്റ്റ് 7 അടിയിലൊന്നും 2x10 ഹൈറ്റിലൊന്നും ഈ വിൻഡോസ് ചെയ്യണമെന്നില്ല. അതൊക്കെ 8 ഫീറ്റിലേക്കൊക്കെ പോകുന്ന വിധത്തിൽ വളരെ ഹൈറ്റ് കൂട്ടിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചില സമയം ഭംഗി കൂടുതലുണ്ടാകും. അത് ആ വീടിൻ്റെ സ്ട്രക്ചറിൻ്റെ അതല്ലെങ്കിൽ
എലിവേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് സൈസ് കൂട്ടാനും കുറയ്ക്കാനും എല്ലാം ചെയ്യാം. എന്നാൽ മിക്കവാറും സാധാരണ വീടുകൾക്ക് നമ്മൾ 2 ടൺ എന്ന സൈസ് ഉപയോഗിക്കുന്നു. നമുക്ക് ആ സൈസ് വലുതാക്കിയിട്ട് നമുക്ക് 8 ഫീറ്റിലേക്ക് ചെയ്യാവുന്നതാണ്. ഈ 8 ഫീറ്റിൽ 240 നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഡോസ് നമുക്ക് 2 ടണ്ണിൽ തന്നെ നമുക്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ മുകളിലുള്ള ഡിവിഷൻസ് മറ്റൊരു വിൻഡോ അതിൻ്റെ മുകളിൽ ഷട്ടർ ചെയ്തുകൊണ്ട് പുള്ള് ചെയ്യുന്ന ടൈപ്പൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോഴും നമുക്ക് ആ ലിൻഡൽ താന്ന് കിടന്നുകൊണ്ടുള്ള ആ ഒരു അഭംഗി ഒഴിവാക്കാൻ വേണ്ടിയാണ് കുറച്ചിങ്ങനെ ഉയർത്തി ചെയ്യുന്നത്. ഇനി അതല്ല ഫ്രണ്ടിലെ ഡോറ് മാത്രം വേണമെങ്കിൽ നമുക്ക് 8 ഫീറ്റിലേക്ക് കൊണ്ടുപോകാം. ബാക്കിയുള്ളതെല്ലാം 2 ടണ്ണിൽ ഒരേ ഹൈറ്റിലൊക്കെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലെ ഡോറ് കയറി വരുന്ന സമയത്ത് ഒരു വലിയ സൈസ് കാണിക്കാൻ വേണ്ടി നമുക്ക് ഉയർത്താവുന്നതാണ്. മറ്റൊരു കാര്യം ഫ്രണ്ട് ഡോറിൻ്റെ വെടുത്താണ്. 1 മീറ്ററാണ് പലരും വെക്കുന്നത്. ചില ആളുകൾ 90 വെക്കുന്നവരുണ്ട്, 1 ടൺ വെക്കുന്നവരുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫ്രണ്ട് ഡോർ കുറച്ചുകൂടി സൈസ് കൂട്ടിയിട്ട് ഒരു 135 ഫ്രണ്ട് ഡോർ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയും ഉണ്ടാകും. അതിൻ്റെ ആ പോകുന്ന റൂട്ട് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ അവിടെ ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിൽ, ഫർണിഷിങ്ങിനൊന്നും പ്രശ്നങ്ങളില്ലെങ്കിൽ, വലിയ വീടുകളാണെങ്കിൽ, അതല്ലെങ്കിൽ ലിവിങ് റൂമിലേക്ക് കയറി വരുമ്പോൾ സീറ്റിങ്ങിനൊന്നും പ്രശ്നമില്ലെങ്കിൽ നമുക്ക് കുറച്ച് സൈസ് കൂട്ടുന്നത് നല്ലതാണ്. കാരണം ഈ ഒരു സ്പേസ് വലിയ ഡോറുകളാകുമ്പോൾ കയറി വരുമ്പോൾ വളരെ ഭംഗിയുണ്ടാകും. ഇനി അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് ഈ ഡോറ് വീതി കൂടുമ്പം നമുക്ക് അതിൻ്റെ ഷട്ടർ അത്രയും വീതിയിൽ ചെയ്യാൻ പറ്റുമോ, ഡബിൾ ഷട്ടർ ചെയ്യേണ്ടേ എന്നെല്ലാം ചിലർ ചോദിക്കാറുണ്ട്. അതിന് മറ്റു വഴികളുമുണ്ട്. ഡബിൾ ഷട്ടർ ചെയ്യാം. അതിനുള്ള തുറന്നു വെക്കാനുള്ള സ്പേസ് അവിടെ ഉണ്ടെങ്കിൽ, മറ്റ് വിൻഡോസിനോ അല്ലെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന മറ്റു ഫർണിച്ചറിനോ തടസ്സമില്ലെങ്കിൽ നമുക്ക് 2 ഷട്ടർ ചെയ്യാം. അതല്ലാതെ തന്നെ ഒരു ഷട്ടർ തന്നെ നമുക്ക് സാധാരണ സൈസിൽ ചെയ്തിട്ട് മറ്റേ ഷട്ടർ നമുക്ക് ചെറുതാക്കാം. ഒരു പൊളി 30-35 വെച്ചിട്ട് മറ്റൊരു ഷട്ടർ കുറച്ച് സൈസ് കൂട്ടി സാധാരണ ഡോർ സൈസിലേക്ക് ചെയ്യാം. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ചെറിയ ഷട്ടർ നമ്മളെപ്പോഴും അടച്ചിടുക. വലിയ ഷട്ടർ നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഫർണിച്ചറോ മറ്റെന്തെങ്കിലും അകത്തേക്ക് കയറ്റി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ, ഇങ്ങനെ എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് മാത്രം നമുക്ക് 2 ഷട്ടറും തുറക്കാനുള്ള ഒരു സൗകര്യം കിട്ടും. ഇത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടിയും പറഞ്ഞു തരാം. നമ്മൾ ഹോസ്പിറ്റൽസിലൊക്കെ പോകുമ്പോൾ കാണാറില്ലേ, വളരെ വീതി കൂടിയ ഡോറ്, സ്ട്രക്ചറൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു 30 സെൻറ്റിമീറ്ററൊക്കെ അതിൻ്റെ സൈഡിൽ അടഞ്ഞു കിടക്കുന്നുണ്ടാകും. മറ്റു ഡോറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ ഈ സ്ട്രക്ചർ വരുന്ന സമയത്ത്, രോഗിയെയും കൊണ്ടുവരുന്ന സമയത്തൊക്കെ ഇത് രണ്ടും തുറക്കും. അതുതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. മറ്റൊന്ന് ഡോറിൻ്റെ അടിപ്പടി. ഈ ഡോർ ഫ്രെയിം നമ്മൾ താഴത്തെ ഒരു പടി വെക്കുന്ന, വാതിൽപ്പടി വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് പലരും പഴയ ആളുകൾക്കെല്ലാം എപ്പോഴും പറയുന്നതാണ്. അതല്ലെങ്കിൽ ഇഴജന്തുക്കൾ കയറുമെന്ന രീതിയിലൊക്കെ പലപ്പോഴും പറയുന്നുണ്ട്. അങ്ങനെ ആവശ്യമുള്ളവർക്ക് അത് ചെയ്യാം. പക്ഷേ ഇൻറ്റീരിയറിന് എപ്പോഴും ടൈൽസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരേ ലെവലിൽ കാണുന്നതാണ് ഭംഗിയുണ്ടാകുക. അതല്ലാതെ 2 ഭാഗമായിട്ട് ഇടയ്ക്കൊരു ഫ്രെയിം വരുന്ന സമയത്ത് ഈ ടൈൽസ് മുറിഞ്ഞു പോകും. മാത്രമല്ല നമ്മൾ അടിച്ചു വാരുന്ന സമയത്തൊക്കെ ഈ പൊടി നമുക്ക് അവിടെ വെച്ചിട്ട് എടുത്തിട്ട് പിന്നെ രണ്ടാമത് ഇപ്പുറം വീണ്ടും അടിച്ചു വാരേണ്ട ഒരു സ്ഥിതി വരും. ഇനി ഇങ്ങനെ ഇഴജന്തുക്കളൊക്കെ കയറുന്ന ഒരു സ്ഥലമാണെങ്കിൽ തീർച്ചയായും അത് അവരവരുടെ ഇഷ്ടമനുസരിച്ചൊക്കെ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ സൗകര്യമനുസരിച്ചാണ്. ഒരുപോലെ അത് ചെയ്താൽ ഭംഗിയാണ്. പലരും വീടുണ്ടാക്കുന്ന സമയത്ത് മരത്തിൻ്റെ കാര്യത്തിൽ അവർക്കുള്ള സംശയം, തേക്ക് എടുക്കണോ പ്ലാവ് എടുക്കണോ മറ്റ് ഫോറിൻ ഇരുൾ എടുക്കണോ എന്ന പല സംശയങ്ങളാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കണക്ക് കൂട്ടി കഴിയുമ്പോൾ ഇവർ പറയും ഫ്രണ്ടിലുള്ളതെല്ലാം തേക്കാക്കാം, അതായത് മുന്നിൽ കാണുന്നതെല്ലാം തേക്കാക്കാം. ഫ്രണ്ടിലെ ഡോറ്, അതിൻ്റെ വിൻഡോസ്, അതിൻ്റെ നേരെ മുകളിലെ ഡോറ്, ഫസ്റ്റ് ഫ്ലോറിലുള്ള മറ്റ് വിൻഡോസുകൾ, ഇങ്ങനെയെല്ലാം ഫ്രണ്ട് സൈഡ് മുഴുവൻ തേക്ക്, ബാക്കിയുള്ളതെല്ലാം മറ്റു മരങ്ങൾ. അങ്ങനെ ചെയ്യുന്നതിൽ അർത്ഥമില്ല. കാരണം നമ്മുടെ വീടിൻ്റെ ഫിനിഷിങ് പോളിഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേക്കിനൊരു ഫിനിഷിംഗാണ്, പ്ലാവിന് വേറൊരു ഫിനിഷിംഗാണ്, ഇരുളിന് വേറൊരു ഫിനിഷിംഗാണ്. അതുകൊണ്ട് തന്നെ ചെയ്യുന്നതെല്ലാം ഒരുപോലെ ഒരേ കളർ ടോൺ കിട്ടാൻ വേണ്ടി ഒരേ മരം ഉപയോഗിക്കുന്നതാണ് നല്ലത്. പലപ്പോഴും തേക്കിലേക്കൊക്കെ നമ്മൾ ഷട്ടർ ചെയ്യാൻ പോകുന്നത് മറ്റു മരങ്ങളാണെങ്കിൽ ഇതിന് ചെറിയ ക്രാക്ക് വരും, അതല്ലെങ്കിൽ ജോയിൻ്റ് എല്ലാം പൊട്ടും എന്ന ഒരു കാരണം കൊണ്ടാണ്. അതല്ലെങ്കിൽ ഒരു സീസൺ കഴിയുന്ന സമയത്ത് ഇത് ചുരുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ പണം ചിലവാക്കിക്കൊണ്ട് തേക്കിലേക്കൊക്കെ പോകുന്നത്. എന്നാൽ ഈ ഡോറിൻ്റെ ഷട്ടർ നമുക്ക് ജോയിൻ്റ് പൊട്ടാതിരിക്കാൻ വേറെയും വഴികളൊക്കെ ഉണ്ട്. ഈ ഡോർ ഷട്ടറുകളൊക്കെ മറ്റേതെങ്കിലും മരം ഉപയോഗിച്ചിട്ട് നമുക്ക് പ്ലൈവുഡ്
അതിനെ പൊതിഞ്ഞിട്ട് അതിന് മുകളിൽ വെനീറൊക്കെ തേക്കിൻ്റെ അതേ വെനീറൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇൻറ്റീരിയറിന് കൂടുതൽ ഭംഗി ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് ഫ്ലഷ് ഡോറുകളൊക്കെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള ഡോറുകളെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ പിന്നീട് ചെയ്യാം. ഏതായാലും അങ്ങനെയൊക്കെ ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വില കൊടുത്തിട്ട് വീതി കൂടിയ തേക്കിൻ്റെ പലകയൊക്കെ നമ്മൾ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ആ രീതിയിൽ ചെയ്താലും തേക്കിൻ്റെ ഫിനിഷിംഗ് ഒക്കെ നമുക്ക് കിട്ടും. ഇൻറ്റീരിയറിന് കൂടുതൽ ഭംഗിയുണ്ടാകുക അങ്ങനത്തെ ഫ്ലഷ് ഡോറുകളൊക്കെയാണ്. അതുപോലെ ജനലിൻ്റെ ഷട്ടറൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു വീതി നമ്മൾ 60 സെൻറ്റിമീറ്ററാണ് നമ്മുടെ ഫ്രെയിമിൻ്റെ സൈസെങ്കിൽ അതിനുള്ളിൽ ഒറ്റ ഫ്രെയിമിൽ നമ്മൾ ഷട്ടർ ചെയ്യണം എന്നൊന്നുമില്ല. അതിൻ്റെ ഭംഗി അനുസരിച്ചിട്ട് ചെറിയ ഡിവിഷൻസൊക്കെ മുകളിലോ താഴെയോ എവിടെയെങ്കിലുമൊക്കെ ചെറിയ ഒരു ഫ്രെയിം വെച്ചുകൊണ്ട് ഒരു വള്ള് വെച്ചുകൊണ്ട് നമുക്കതൊക്കെ ഭംഗി ഉണ്ടാക്കാം. അതൊക്കെ ആ ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മിക്കവാറും ഡിസൈനേഴ്സ് പല കാര്യങ്ങളും പരീക്ഷിക്കാറുണ്ട്. അതിൽപ്പെട്ടതാണ് ഇങ്ങനെയൊരു കാര്യം. അതുപോലെ ഈ അടുക്കളയുടെയും വർക്ക് ഏരിയയുടെയും ഒക്കെ വിൻഡോസിന് ഹൈറ്റ് വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ സില്ല് 75 വെച്ചുകൊണ്ട് ഒരു 135ൻ്റെ വിൻഡോസ് നമ്മൾ കോമൺ സ്പേസിലൊക്കെ ബെഡ്റൂംസിലൊക്കെ നമ്മൾ ചെയ്താലും അടുക്കള എത്തുന്ന സമയത്ത് നമുക്ക് 1 മീറ്റർ ഹൈറ്റിലെ വിൻഡോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം അവിടെ സ്ലാബ് വരുന്നുണ്ട്, വർക്കിംഗ് സ്ലാബ് നമുക്ക് അവിടെ വരും. അതിന് മുകളിൽ പൈപ്പിംഗ് ഒക്കെ ടാപ്പ് വെക്കാനുണ്ടാകും. ടാപ്പ് നമുക്ക് കൗണ്ടറിനും ചെയ്യാം. എന്നാൽ അതിലൊരു വാളിൽ നമുക്ക് ചെയ്യുന്ന ടാപ്പുകളാണെങ്കിൽ അതല്ലെങ്കിലും അവിടെ ഒരു ടൈൽസൊക്കെ വരുന്ന സമയത്ത് ഈ സിങ്കിൻ്റെ മുന്നിലൊക്കെ നമ്മൾ നനയാനുള്ള സാഹചര്യം കൂടും. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വാള് നമുക്ക് വേണം. അതുകൊണ്ടാണ് ആ വിൻഡോസുകൾ എല്ലാം 1 മീറ്റർ ഹൈറ്റ് മതി. ബാക്കി ഒരു സ്പേസ് ടൈല് ചെയ്യാൻ വേണ്ടി നമുക്ക് അവിടെ കിട്ടണം. അതുപോലെ സ്റ്റോർ റൂം ചെയ്യുന്ന സമയത്തും ഇങ്ങനെ കുറച്ച് ഹൈറ്റ് പൊക്കി ചെയ്യുന്നത് 1 മീറ്ററിൻ്റെ വിൻഡോസ് ചെയ്യുന്നതാണ് നല്ലത്. അവിടെയും നമുക്കൊരു സ്ലാബ് ഉണ്ടാകും. അപ്പോൾ ആ വിൻഡോ പൊന്തി നിന്നാലേ നമുക്ക് ആ സ്ലാബ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുപോലെ ഇത് ഫിക്സ് ചെയ്യുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഭംഗി ഉണ്ടാക്കാൻ സാധിക്കും. കാരണം ഈ വിൻഡോസൊക്കെ നമ്മൾ പുറമറിക്കാണ് വെക്കുക. ചുമരിൻ്റെ പുറത്താണ് വിൻഡോസ് ഉണ്ടാകുക. മുമ്പ് കാലങ്ങളിലൊക്കെ ഇതകത്തൊക്കെ വെച്ചിട്ട് ഭംഗി ഉണ്ടാക്കിയ ഒരു അങ്ങനെ ബ്ലോക്ക് എഫക്റ്റ് കിട്ടാൻ വേണ്ടി മുമ്പൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. അതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൽ മുഴുവനും ഡസ്റ്റ് പൊടി പിടിച്ചിട്ട് അതവിടെ കിടക്കും. നമുക്ക് ആ ഒരു സ്ഥലം സില്ലായിട്ട് നമുക്ക് വൃത്തിയാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വളരെ പൊടി പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ഇത് ഉള്ളിലാകുന്ന സമയത്ത് നമുക്കത് വൃത്തിയാക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. മാത്രമല്ല അത് കേട്ടനൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ റോളർ ബ്രൈൻസ് ഒക്കെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഇത്തരം കേട്ടനുകളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് വിൻഡോസിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കട്ടിങ് ഉണ്ടെങ്കിൽ നമുക്കത് ഫിക്സ് ചെയ്യാൻ പറ്റുകയുള്ളൂ. മുൻപ് കാലങ്ങളിലൊക്കെ അത് തുണിയുടെ കർട്ടനൊക്കെ ആകുമ്പോൾ അതിൻ്റെ പുറത്തായിരുന്നു ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ന് നമ്മൾ ജനലുകളുടെ ഉള്ളിലാണ് ഫിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കട്ടിങ് നമുക്ക് ആവശ്യമാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, പുറത്തെ മറിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കാതെ നമുക്ക് ഈ വീടിനെ സംരക്ഷിക്കാൻ സാധിക്കും. അതുപോലെ പല ആളുകളും വാതിൽ കട്ടില വെക്കുന്നത് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്ന സമയത്ത് ഓരോ റൂമിൻ്റെയും പുറംമറയ്ക്കാണ് വെക്കുന്നത്. അങ്ങനെ വെക്കാതെ ഉൾമറയ്ക്ക് വെക്കുക. അങ്ങനെയാണെങ്കിൽ കൂടുതൽ നന്നാകും. അതിനാണ് ചുമരിന് ഭംഗി ഉണ്ടാകുക. കാരണം എല്ലാ വാതിലുകളും ഒരു കട്ടിങ്ങിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സമയത്ത് ആ വാതിലിന് ഭംഗി ഉണ്ടാകും. മാത്രമല്ല ഈ ചുമരിൻ്റെ ഈ ബ്ലോക്കിന് ഭംഗി ഉണ്ടാക്കുക അങ്ങനെ വെക്കുന്നതാണ്. അതുകൂടാതെ അതിൻ്റെ പിറകിൽ നമുക്ക് ഏത് സൈഡിലേക്ക് തുറക്കുന്നതിനും ബുദ്ധിമുട്ടുണ്ടാകില്ല. മറ്റ് പുറമറയ്ക്ക് വെക്കുന്ന സമയത്ത് നമ്മളൊരു കോർണറിൽ 90 ഡിഗ്രി നമുക്ക് തുറന്ന് വെക്കാം. അതല്ലാതെ നമുക്കത് ഫുൾ റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ വെക്കുന്ന ആളുകൾക്ക് പിന്നീട് ഈ ഡോറ് നമുക്ക് സ്ഥാനം മാറ്റണമെന്നോ അല്ലെങ്കിൽ ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് ഈ ലെഫ്റ്റിലേക്ക് തുറക്കുന്നതിന് പകരം റൈറ്റിലേക്ക് തുറക്കാം എന്നൊക്കെ പെട്ടെന്ന് വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഉൾമറയ്ക്ക് വെക്കുന്ന സമയത്ത് നമുക്ക് ഏത് ഡയറക്ഷനിലേക്ക് തുറക്കാനും ബുദ്ധിമുട്ടില്ല. കൂടുതൽ ഭംഗിയും അതുതന്നെയാണ്. ഇതൊക്കെയാണ് ഡോസും വിൻഡോസും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ അത് ഫിക്സ് ചെയ്യുന്ന സമയത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കൂടുതൽ നന്നാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.